എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരായിരം നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വ്യത്യസ്തമൊക്കെ ഉണ്ട്. ഞാൻ ഒരു ഫാമിലിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നിങ്ങൾക്ക് തമ്പനയിലൂടെ മനസ്സിലാക്കാനുള്ള ഒരു പുതിയ കാർ എടുക്കാനുള്ള പരിപാടിയാണ്. എനിക്കാണോ അവർക്കാണോ എന്ന് നമുക്ക് അവർ വന്നു കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഏതായാലും ഞാൻ അവരെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങോട്ട് പോകുന്നതിൻ്റെ വിശേഷങ്ങളും പുതിയ കാർ എടുത്ത് വരുന്നതിൻ്റെ വിശേഷങ്ങളും ചെറുതായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ മാത്രമല്ല കാറിൽ വരുന്ന ആൾക്കാരുടെയും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആർക്കാ വണ്ടി എടുക്കാൻ പോകുന്നുള്ള ഞാൻ പറഞ്ഞു. എനിക്കാണോ നിങ്ങൾക്കാണോ? അമൽ സാറിനാണ് വണ്ടി എടുക്കാൻ പോകുന്നത്. അതെ, കുറേ 2-3 പേര് ഇരിപ്പുണ്ട്. അമലിൻ്റെ സ്വന്തം അളിയൻ, അമലിൻ്റെ സ്വന്തം ഭാര്യ. ഒരു ഹായ് പറഞ്ഞു എല്ലാവരും. അപ്പുറത്ത് ഒരു കുഞ്ഞു കുട്ടികളെ ഇരിപ്പുണ്ട്. എല്ലാവരും വെള്ളം വെള്ളയാണല്ലോ. ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞോളൊക്കെ നമ്മുടെ യാത്ര നമ്മളോട് തുടങ്ങുകയാണ്. ആർക്കാ വണ്ടി എടുക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. എല്ലാവർക്കും തെറ്റിദ്ധാരണുണ്ടെങ്കിൽ എനിക്കാണല്ലോ എന്ന്. പക്ഷെ എനിക്കല്ല. നമ്മുടെ തമിഴിൽ കണ്ടു നടക്കുക നമ്മുടെ അഞ്ജലിക്കുമാണ് വണ്ടി എടുക്കുന്നത് അല്ലേ? അവരെ ഇവര് ഈ ടയോട്ട വിൽക്കാനുള്ള കാരണം 3 വർഷമായി. നല്ല വണ്ടിയാണ് അല്ലേ? നല്ല വണ്ടിയാണ്. 1 ലക്ഷം കിലോമീറ്റർ അടുത്താവുന്നു. അതെ. അപ്പൊ പിന്നെ ഫാമിലി ഒക്കെ ഇച്ചിരി വിപുലീകരിക്കാൻ പരിപാടിയുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് 7 സീറ്റർ എടുക്കാൻ പോകുന്നല്ലേ? അതല്ല നമ്മുടെ അളിയൻ കെട്ടാൻ പോകുന്നു. എല്ലാവരും ഫാമിലിയൊക്കെ വലുതാവുമല്ലോ. അതെ. അതും കൂടെ ഒന്ന് മുൻകൂട്ടി കണ്ട് നമ്മള് ഒന്ന് വണ്ടി വലുതാക്കാം എന്ന് വിചാരിച്ചല്ലേ? അപ്പൊ വണ്ടി നമുക്ക് അവിടെ ചെന്നൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഏത് വണ്ടിയാന്നുള്ള കാര്യം ആയിക്കോട്ടെ. ഓക്കെ. അതെ. അപ്പൊ നമ്മൾ പറഞ്ഞോളൊക്കെ നമ്മുടെ അമൽ ബ്രോയ്ക്കാണ് വണ്ടി എടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വെള്ളം വെള്ളമായിട്ട് സമ്മേളനത്തിനൊന്നും പോകില്ല. കാരണം വണ്ടിയുടെ കളർ അല്ലേ? വണ്ടിയുടെ കളറ് അവിടെ ചെന്ന് കാണാം. അപ്പൊ ഇതുമായിട്ട് ഇച്ചിരി റിലേറ്റഡ് ആണ്. അപ്പൊ ഞാനും വെള്ളം എടുത്ത് കഴിഞ്ഞ വർഷം എവിടെയോ എങ്ങോട്ട് പോയിട്ടപ്പോഴത്തേക്ക് ഒരു ഷർട്ട് ഞാനും തല്ലി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. സ്വാഗതം. അമലേ, വണ്ടിയൊക്കെ എടുക്കാൻ പോവാണ്. ചെലവ് ഉറപ്പാണോ? ചെലവ് വരും. അളിയനും ഭാര്യയും കൂടിയിരിപ്പുണ്ട്. അവര് ചെലവുറപ്പാണല്ലോ അല്ലേ? അവസാനം ഇന്നാള് സനലിലൂടെ വീട് കാണാൻ പോയിട്ട് ചെലവൊക്കെ ചെയ്യാൻ തോന്നിട്ട് പുള്ളി ഒരു കാലിച്ചായ മേടിച്ചു തന്നു. അത് ഉറപ്പാണോ? ഏതായാലും കൂടെ പോവാം. ഇന്ന് വെടിക്കെട്ടൊരു ദിവസം അല്ലേ? ഇന്ന് നല്ല വെയിലായിരുന്നു. ഇപ്പൊ അടിപൊളി ക്ലൈമറ്റ് ആണ്. ഒരുപാട് വെയിലില്ല. അതെ, നല്ലത്. നമുക്ക് പ്രകാശം കാണുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ അടിച്ചല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. വണ്ടികൾ ഇങ്ങനെ ദുരിതമായിട്ട്. കാരണം ഇപ്പൊ നമ്മൾ ഈ പോകുന്ന ഒരു വീക്കെൻഡ് ആണ്. അപ്പം ഇഷ്ടം പോലെ നമ്മുടെ ഇവിടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് വണ്ടികൾ ഇഷ്ടം സർവീസ് ചെയ്യാൻ പോകുന്ന സ്ഥലമല്ലേ? അതെ, അങ്ങോട്ടാണ് പോകുന്നത്. അതെ. ഇപ്പൊ എന്താ വെച്ചാൽ മെൽബണിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടല്ലോ അല്ലേ? വീക്കെൻഡ് ആയിരുന്നു. ലോങ് വീക്കെൻഡ് അല്ലേ? നാളെ പബ്ലിക് ഹോളിഡേ ആണ്. നാളെ വർക്കുണ്ടോ? ഡബിൾ പേയ്മെന്റ് ആണ്. നാളെയാണല്ലേ? നിങ്ങൾ അഞ്ചിലേക്ക് വർക്ക് ചെയ്യുന്നുണ്ടോ? അതുകൊണ്ടല്ലേ. എന്നാ ഇനി തിരിച്ച് നമ്മുടെ യൂണിവേഴ്സിറ്റി ടാസ്മാനിയല്ലേ അല്ലേ? ഞങ്ങളുടെ ടാസ്മാൻ ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ പറഞ്ഞ അടിപൊളി സ്ഥലമായിരുന്നു. നമ്മുടെ പൃഥ്വിരാജ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു അല്ലേ? പൃഥ്വിരാജ് ചെറിയൊരു ഷേപ്പ് ഉണ്ട് കേട്ടോ. തള്ളയല്ല, ക്യാമറയൊക്കെ നോക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ തോന്നും. അസൈ യൂണിവേഴ്സിറ്റി അല്ലേ അല്ലേ? ആണല്ലേ? ഓക്കെ. അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയാമല്ല. ഏതായാലും നമുക്ക് അല്ലേ നമ്മുടെ യാത്രകൾ തുടരുകയാണ്. ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മുടെ സ്ഥലത്ത് എത്തും അല്ലേ? ഓക്കെ. എന്നാലും വെള്ളം ഇട്ടപ്പോൾ തന്നെ ഒരു ഐശ്വര്യം അല്ലേ? ഒരു എല്ലാം നല്ല കുഞ്ഞു മാലാകമാരിയിരിക്കുന്നു. അവിടെ എനിക്കൊരു ചെറിയൊരു തള്ളിച്ചു. എല്ലാവരും ഒരു മാലാകമാര് വള്ളിക്കാതെ എന്തോ ഒരു സമ്മേളനത്തിനൊക്കെ പോകുന്നത്. നമ്മുടെ കുട്ടിമാലാക അവിടെ ഇരിക്കുന്നത്. അത് മാത്രമല്ല ഒറിജിനൽ മാലാക. ഉറങ്ങിപ്പോയല്ലേ? ഉറങ്ങിപ്പോ എല്ലാവരും വെള്ളയാണ്. അപ്പൊ ഏതായാലും അവിടെ ചെന്നിട്ട് വെള്ളം ഇട്ടാൻ രഹസ്യങ്ങൾ എന്താണെന്ന് പറയാം. അവിടെ ചെന്നിട്ട് പറയാം. ഏതായാലും നമുക്ക് ഇനി ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവേ? നമ്മള് 1 മണിക്കൂർ. ഓക്കെ. അപ്പം 1 മണിക്കൂറിനൊക്കെ നമ്മളവിടെ ചെല്ലും. അപ്പോൾ തിരിച്ചു വരുമ്പോഴായിരിക്കും ചെലവ് ചെയ്യുന്നത്. എന്നാലും ചായ മേടിച്ചു. അതെ, കങ്കാരു അവിടെ അല്ല കുഴപ്പമില്ല, പൊക്കോട്ടെ. അവിടെ ഈ സൈഡ് മുഴുവൻ കങ്കാരി ആടുന്ന വഴികളാണ്. ഓർക്കുന്നില്ലേ അമലിൽ ഇന്നാളെ ഈ കങ്കാരി ഈ സൈഡ് നമ്മൾ ഈ പോകുമ്പോഴത്തേക്ക് വണ്ടി അമലിൽ പോയതാണ് അല്ലേ? അത് കഴിഞ്ഞാണ് ഇത് വണ്ടി എടുത്തത്. ഈ ടയോട്ട എടുത്തത്. ഇത് നല്ലൊരു ക്യൂട്ട് വണ്ടിയാണ് ഈ ടയോട്ട അല്ലേ? നല്ല വണ്ടിയാണ്. ഈ ടയോട്ടയുടെ ഏത് മോഡലാണ്? ഇത് RAV4. നല്ല വണ്ടി. നല്ല അടിപൊളി മൈലേജും ഒക്കെയുള്ള വണ്ടി. പിന്നെ സിംഗിൾ ഓണർ ആയിരുന്നു അല്ലേ? അതെ. ഇനിയിപ്പോ നമ്മൾ ഇത് അവിടെ കൊടുത്തിട്ടില്ല വണ്ടി എടുക്കുന്നത്. ഞാൻ ഇത് അവിടെ ട്രേഡിങ് ചെയ്യണം. ഇതിപ്പോ നമുക്ക് ന്യായമായ ഒരു വില കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ ഈ വണ്ടി കൊടുത്തിട്ട് നമുക്ക് വേറെ വണ്ടി എടുക്കാം. ഓക്കെ.
പിന്നെ ഒത്തിരി ആൾക്കാർ നമ്മുടെ ചോദിക്കാൻ നമ്മളെന്താണ് പറഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി ഓടിക്കാൻ നമ്മുടെ നാട്ടിലെ പോണ കാണുമെന്ന് ഒത്തിരി ആൾക്കാർ ഇപ്പോഴും ചോദിക്കാറുണ്ട് റീസെൻ്റായിട്ട്. നമ്മുടെ വീഡിയോക്ക് അടിക്കണം നല്ല പ്രൊഫഷനായിട്ടൊക്കെ. അത് നമ്മുടെ നാട്ടിലെ പോണൊക്കെ തന്നെയാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ലൈസൻസിന്റെ കാര്യം എങ്ങനെയാണല്ലേ? നമ്മുടെ ലൈസൻസ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ 6 മാസം വിക്ടോറിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാട്ടോ 6 മാസം നമുക്ക് ഇന്ത്യൻ ലൈസൻസ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കാം. ഇന്റർനാഷണൽ ലൈസൻസ് വേണ്ട. ഒറിജിനൽ ഇംഗ്ലീഷിലുള്ള ലൈസൻസ് ആണെങ്കിൽ ജസ്റ്റ് ആ ലൈസൻസ് കൈവച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ ലൈസൻസ് എടുക്കണം. പിന്നെ ഇവിടുത്തെ ലൈസൻസ് സ്റ്റുഡന്റ് ആണെങ്കിലും വിക്ടോറിയയിൽ 6 മാസം ഓടിക്കാൻ പറ്റുള്ളൂ. വേറെ സ്റ്റേറ്റുകളിലൊക്കെ പല നിയമങ്ങളാണ്. കാരണം ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ ഒരാൾ റൂൾ ഫോളോ ചെയ്ത് പോയാൽ മതി. അത്ര ലൈസൻസ് കിട്ടാനും വലിയ പാടില്ല. എനിക്ക് റൂൾ ഫോളോ ചെയ്യാ ആൾക്കാരുണ്ട്. അതെന്താണെന്നറിയോ, അത് ആ ഒരു ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് കിട്ടും, നല്ല എളുപ്പം. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ചു കാലം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് തീരെ പാടില്ല. കാരണം ഞാൻ എന്റെ 19-ാം വയസ്സിൽ ഞാൻ ലൈസൻസ് കുറെ വർഷങ്ങളായിട്ട് ഓടിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അതെ. ഇപ്പൊ ഞാനിപ്പം നേരത്തെ പറഞ്ഞ UK വന്നായതുകൊണ്ട് കുറെ ആൾക്കാർ ഡൗട്ടുകൾ ചോദിക്കുന്നു. അതാണ് ഞങ്ങൾ ഇപ്പൊ എന്റെ ഇടയ്ക്ക് പറഞ്ഞത്. പിന്നെ ഇവിടെ ഇന്ത്യയിലെ പോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് പക്ഷേ റൈറ്റ് ഹാൻഡ് നമ്മുടെ ചുരുക്കം പറഞ്ഞ നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഒരു ബ്രിട്ടീഷ് ഇൻഫ്ലുവൻസ് ഇവിടെ അതിന്റെയാണ് മെയിനായിട്ട്. ഇവൻ ന്യൂസിലാൻഡിലും ഇവിടെയും യുകെയിലും. അപ്പൊ ഞാൻ അയർലൻഡും അതന്നെ സെയിം. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞതിന്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ UK വന്നോണ്ട് എനിക്ക് UK ലൈസൻസ് ആയിരുന്നു. അവിടെ ലൈസൻസ് കിട്ടാൻ ഭയങ്കര പാടാണ്. അവിടെ ഈ മാനുവലാണ് കൂടുതൽ. പക്ഷേ ഇവിടെ ഓസ്ട്രേലിയയിൽ നമ്മുടെ അമേരിക്കൻ സ്റ്റൈലാണ്. അതായത് എപ്പോഴും ഓട്ടോമാറ്റിക് ആണ് കൂടുതൽ. അപ്പം വണ്ടി എനിക്ക് UK ലൈസൻസ് ആയതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഓസ്ട്രേലിയ ന്യൂസിലാൻഡൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് ലൈസൻസ് ജസ്റ്റ് കൺവേർട്ട് ചെയ്യാൻ മതി. പക്ഷേ ഇന്ത്യയിലാണെങ്കിൽ അവര് നമ്മുടെ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ഒരു യങ് ഡ്രൈവർ ആണെങ്കിൽ P ആണ് കിട്ടുക, പ്രൊബേഷണറി. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു 3 കൊല്ലമൊക്കെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കാണെങ്കിൽ ഡയറക്റ്റ് ഫുൾ ലൈസൻസ് കിട്ടും. നമ്മൾ ഡയറക്റ്റ് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് അവര് കൺസിഡർ ചെയ്യും. അങ്ങനെ അല്ല ഇവിടെ നമുക്ക് വണ്ടി ഓടിക്കാം. മാത്രമല്ല നാട്ടിൽ വണ്ടി ഓടിച്ച ഒരാൾക്ക് എവിടെ പോയാലും വണ്ടി ഓടിക്കാൻ പറ്റും. അതാണ് വേറെ. നാട്ടിൽ വണ്ടി ഓടിച്ചിട്ട് ഇവിടെ വരുമ്പോൾ നമ്മളിത് വളരെ ഈസിയാണ്. പക്ഷേ തിരിച്ച് നമ്മൾ ഒരു ഏകദേശം 1-1.5 കൊല്ലം കഴിഞ്ഞ് നാട്ടിലോട്ടില്ല നമുക്ക് ബുദ്ധിമുട്ടായിട്ട് പോകും. കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ പോയി ഞാൻ വണ്ടി ഓട്ടോമാറ്റിക് എടുത്തു. അതാണ് കാരണം എനിക്ക് ഇവിടുന്ന് എന്റെ കോൺഫിഡൻസ് ഒക്കെ പോയി. അതെ. അപ്പൊ ഇങ്ങനെയാണ് ലൈസൻസിന്റെ കാര്യങ്ങൾ. ഇത് നമ്മളിപ്പം പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ വണ്ടി എടുക്കാൻ പോലെ റിലേറ്റഡ് ആയിട്ടാണല്ലോ. വരുന്ന ആളുകൾക്ക് 6 മാസത്തേക്ക് നമ്മുടെ ഇന്ത്യൻ ലൈസൻസ് യൂസ് ചെയ്യാം. ആ 6 മാസം കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ ലൈസൻസ് എടുക്കാം. പിന്നെ വേറെ ഇപ്പൊ ഇവന് താമസിക്കുന്ന ടാസ്മാനിയയിലൊക്കെ ലൈസൻസ് എടുത്തോ? അവന് ആവശ്യമില്ല. ടെമ്പററി ലൈസൻസ് ഉള്ള ടെമ്പററി വിസയിലാണെങ്കിൽ ആ ടെമ്പററി വിസയുടെ വാലിഡിറ്റി അത്രയും കാലം നമുക്ക് ഇതെടുക്കാം. മറ്റേ ഇന്ത്യൻ ലൈസൻസ് പിന്നെ PR ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 മാസം കഴിയുമ്പോൾ ആറ് മാസത്തിനുള്ളിൽ ആക്കണം അല്ലേ? നമ്മൾ ഇങ്ങെത്തി നമ്മളുടെ വണ്ടി എടുക്കാനുള്ള സ്ഥലത്ത് ഏകദേശം ഒരു 1/2 കിലോമീറ്റർ ഉള്ളത്. പെണ്ണ് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എത്തും. ഇവിടെ ഒരുപാട് ഷോറൂമുകളാണ്. അതെ, ഇപ്പൊ എല്ലാ കമ്പനികളും ഷോ ഉണ്ട്. മെർസിഡീസ് മുതൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ബെൻസ് എല്ലാം ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് നമ്മളൊരു വണ്ടി എടുക്കും. അതെ. അപ്പം ഞാൻ സ്ഥലമൊക്കെ ഇവിടെ നമ്മുടെ വണ്ടി സർവീസ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലം ഇതാണ്. ഇതാണ് സംഭവം. ഇവിടെ ഏകദേശം എത്തിക്കഴിഞ്ഞു അല്ലേ? അതെ. ഇത് എല്ലാം സുസുക്കി, ലാൻഡ് റോവർ, ജാഗ്വാർ, ടൊയോട്ട, സുബറു, ഹൈൻഡായ്, മസ്ഡ എല്ലാം ഉണ്ട്. വോക്സ്വാഗൺ, ഫോർഡ്, കിയ എല്ലാ സംഭവങ്ങളും ഇതാണ്. ഇഷ്ടം പോലെ വണ്ടികൾ കൊടുക്കാനുണ്ട്. കാശുള്ള ഒരൊറ്റ കാശില്ലാത്തൊരു വിഷമേ ഉള്ളൂ. അല്ലെങ്കിൽ ഏത് വണ്ടി വേണേലും എടുത്തോണ്ട് പോകും അല്ലേ? ഫോർഡ് എല്ലാം ഉണ്ടല്ലോ. വാലി ജീപ്പ് നമ്മുടെ വണ്ടി എടുത്തേക്കുന്നത് ഇവിടെ വാലി ജീപ്പ്. അവിടെയാണ് നമ്മുടെ വണ്ടി സർവീസ് ചെയ്യാനൊക്കെ കൊടുക്കുന്നത്. BMW വരെ ഉണ്ടാവുന്നതാണ്. വലിയൊരു ഷോറൂമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നേക്കാണ്. നമ്മുടെ ഫോർഡ് കണ്ട ഇവിടെയാണ് എൻ്റെ വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലം. ഇതാണ്. ഇവിടെ നിന്നാണ് അമൽ വണ്ടി എടുക്കുന്നത്. ഫോർഡ്, കിയ ഇതെല്ലാം കൊടുക്കുന്ന സ്ഥലം ഇവിടെ നിന്നാണ്. അപ്പോൾ അമലൊക്കെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും വണ്ടി ഏതാണ് സർപ്രൈസായിട്ട് നമുക്ക് ചെയ്യാം. ഏതായാലും അങ്ങോട്ടേയല്ല, അങ്ങോട്ടേയല്ല. നമ്മുടെ അമലിൻ്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അവിടെ നമ്മുടെ വേറൊരു ബ്ലോഗറെ കൂടെ പരിചയപ്പെടുത്താണ്. ഡേവിസേ വണക്കം. അതെ, നമ്മുടെ അമലിൻ്റെ ഒരേ ഒരു അളിയനാണ് അല്ലേ? അതെ. അപ്പോൾ ഡേവിസ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഡേവിസ് കൂടുതൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്.
ഞാൻ യൂഷ്വലി നമ്മുടെ കാഴ്ചകളൊക്കെ തന്നെയാണ്. ആണല്ലേ? പിന്നെ നമ്മൾ സെറ്റായി വരുന്നേ ഉള്ളൂ. വരുന്നേ വണ്ടി എടുക്കാനൊക്കെ സർപ്രൈസ്. പിന്നെ ഞാൻ വണ്ടിയുടെ റിവ്യൂ ചെയ്യലുണ്ട്. നമ്മുടെ ഈ ഇപ്പൊ റേവ്4ന്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലേ? ചാനലിന്റെ പേര് എന്റെ ഞാനിപ്പം പേരൊന്ന് മാറ്റി. അപ്പൊ ഓസ്ട്രേലിയൻ മച്ചാൻ ആക്കി. ഓസ്ട്രേലിയൻ മച്ചാൻ. അത് കൊള്ളാം. ആൾക്കാർക്ക് പറയാനും ആൾക്കാർക്കല്ല എനിക്ക് തന്നെ പറയാൻ പറ്റുന്നില്ലാത്തൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് പേരൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയല്ലേ? അപ്പൊ എല്ലാവിധ ആശംസകളും. നല്ല അടിപൊളി വീഡിയോസ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അളിയനകത്ത് വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്ക് വണ്ടിയൊക്കെ നോക്കാം. ഓക്കെ. ഇതാണല്ലോ, ഇത് ഇഷ്ടംപോലെ വണ്ടികൾ വേണമെങ്കിൽ കിടപ്പുണ്ട്. ഇതൊക്കെ പുതിയ ഫോർഡിൻ്റെ വലിയ വണ്ടികൾ. അവിടെ ഫോർഡിൻ്റെ പല ഷോറൂമുകൾ മുമ്പേ നമ്മൾ കാണിച്ചു പോകണമെങ്കിൽ ഇതിങ്ങനെ കിടക്കുകയാണ്. ഇങ്ങനെ പല ബ്രാൻഡിലുള്ള വണ്ടികൾ ഇവിടെ വന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാണല്ലോ, ഇങ്ങനെ ഇഷ്ടംപോലെ. അത് മെയിൻ ഹൈവേ ആണ്. ഇത് മെയിൻ ഹൈവേ ആണല്ലോ. വണ്ടി ഇങ്ങനെ അങ്ങോട്ട് ഞാൻ തെരുതരാ പോകുന്നത്. ഇവിടെയാണ് ഇഷ്ടംപോലെ വണ്ടികളുള്ളത്. നമ്മൾ അമലിൻ്റെ വണ്ടി എടുക്കുന്ന ഈ ഫോർഡ് ഇതുണ്ട്, ഈ വാലി ഫോർഡ് എന്ന് എഴുതിയേക്കുന്ന കിയ മോട്ടോഴ്സ്, അവിടെ നിന്നാണ് വണ്ടി എടുക്കുന്നത്. ഒരാളെ ഞാൻ തോന്നുന്നു, കൂടുതൽ ഡീറ്റെയിൽ എനിക്ക് അറിയാൻ പറ്റില്ല. നമ്മുടെ വണ്ടികളൊക്കെ സാറിന് ഇവിടെ വന്നാണ് എടുക്കുന്നത്. ഏതായാലും നമുക്ക് അകത്തോട്ട് പോകാം. ഇഷ്ടം പോലെ ഇതുണ്ടല്ലോ വണ്ടി, പല വണ്ടികൾ വണ്ടിയുടെ വിലയൊക്കെ അനുസരിച്ച് ഇങ്ങനെ കിടപ്പുണ്ട്. ഏതായാലും നമുക്ക് അകത്തോട്ടില്ല. അമലേ ഇതാണോ എടുക്കുന്നത്? ഈ വണ്ടിയാണോ? ഇതാണോ അല്ല? നടക്കുമോ? അല്ലേ? ഇതേത് വണ്ടിയാ അമലേ? മസ്താങ് അല്ലേ? ഓ പൊളി. ഇത് അഞ്ജലിക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കേ. ക്ലിയറൻസ് ഇട്ടേക്കാം അല്ലേ? മസ്താങ് അഞ്ജലിക്ക് വേണോ? ഭർത്താവ് ചിലപ്പോൾ മേടിച്ചു തരുന്നില്ല. ഇത് അടിപൊളി വണ്ടിയാണ് കേട്ടോ, മസ്താങ് അല്ലേ? സൂപ്പർ വണ്ടി, നല്ല കളറാണ്. സൂപ്പർ കളറാണ്, ഗ്രീൻ കളർ. നല്ല കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടംപോലെ ക്ലിയറൻസ് വണ്ടി ഉണ്ട് ഇപ്പം കേട്ടോ. 2020 പ്ലേറ്റ് 2020 ഉണ്ടാക്കിയ വണ്ടി ഇപ്പോൾ വയ്ക്കുമ്പോൾ അത് നല്ല റിഡക്ഷൻ കിട്ടും. നമുക്ക് ഒരു റിഡക്ഷനും ഇല്ല. നമ്മുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നു. നോക്കാമല്ലേ? കണ്ടില്ല. നമുക്ക് ഒന്നര നോക്കണം. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഈ വെള്ള ഇട്ടാൻ ഉദ്ദേശം, വെള്ള ഇട്ടാൻ ഉദ്ദേശം എന്നാണ്. അമ്മയുടെ വണ്ടിയുടെ കളർ ഏകദേശം ഒരു വെള്ളയല്ലേ? ഏകദേശം വെള്ളയല്ല, നമ്മുടെ വണ്ടിയുടെ കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കും. കോൺട്രാസ്റ്റ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ എല്ലാവരും വെള്ളത്. ഞാൻ വെള്ള, അമ്മൽ വെള്ള, അളിയൻ വെള്ള, അമ്മലിൻ്റെ ഭാര്യ അഞ്ജലി വെള്ള, കൊച്ചു ഉൾപ്പെടെ വെള്ളയാണ്. അത് ഏതായാലും അപ്പോൾ ഏതായാലും വണ്ടി ഇപ്പോൾ കിട്ടും. ചെറിയ പേപ്പർ വർക്കുകളൊക്കെ നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ നേരെ വണ്ടി നമ്മൾ അമലിൻ്റെ വണ്ടി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേവസ്വം വന്നേ ചോദിക്കട്ടെ. അപ്പം നമ്മളുടെ വണ്ടി ഇത് കിയ അല്ലേ? കിയ കാർണിവൽ അല്ലേ? കിയ കാർണിവൽ വെടിക്കെട്ട് 2021 എഡീഷൻ ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞ സർപ്രൈസ്, കിയ കാർണിവൽ. അമലിനെ അവിടെ പുള്ളി നമ്മുടെ ഞാൻ അവിടെ നിന്നെല്ലാം വിവരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതെ, വണ്ടിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം അല്ലേ? ഇവിടെ നമ്മുടെ നാട്ടിലെ പോണക്ക് തന്നെ ഇവിടെ രജിസ്ട്രേഷൻ ഒക്കെ നേരത്തെ കിട്ടുമല്ലോ അല്ലേ? അല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അല്ലല്ലോ. അല്ല, നമ്മുടെ നാട്ടിൽ വണ്ടി എടുത്ത് ഗ്രൗണ്ടിൽ കൊണ്ടുപോകണം. അതെ, വണ്ടി രജിസ്ട്രേഷൻ കിട്ടും. പക്ഷേ ഇവിടെ എല്ലാം നമുക്കെല്ലാം സംഭവങ്ങൾ കിട്ടും. എനിക്ക് തോന്നുന്നു ഈ കറുത്ത നമ്പർ കൊടുക്കാൻ ഇച്ചിരി പൈസ കണ്ട് കൂടുതലുണ്ട്. അതെ, നമ്മൾ പൈസ കൂടുതൽ കൊടുത്തു. കാരണം ഈ വണ്ടിയുടെ ഒരു കളറോട് മാച്ച് ചെയ്യാനും കോൺടാക്ട് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ ഇച്ചിരി പൈസ കൊടുത്തു. അല്ല, യൂഷ്വലി വൈറ്റാണ് വരുന്നത്. അതെ, പുള്ളി അമ്മലിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുകയാണ് അല്ലേ? ഇതിൻ്റെ കളർ നല്ല തീരെ കളറായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സംഭവം. ഒരു വൈറ്റും അല്ല, എന്നാൽ ഒരു സിൽവറും അല്ലാത്തൊരു കളർ അല്ലേ? അതിൻ്റെ ഏത് കളറായത്? ഇത് സെറാമിക് അല്ലേ? സെറാമിക് കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെ, നല്ല വണ്ടി. അതേ സംഭവങ്ങൾ എല്ലാവരും പുള്ളിയോടെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. 7 സീറ്റർ 7 ആണോ 8 ആണോ? 8 സീറ്റർ മാറ്റാ. ഓക്കെ. ഇതുണ്ടല്ലേ, നമുക്ക് ജസ്റ്റ് ടൂർ നടത്താം ഇതുവഴി. നല്ല തീരെ വണ്ടിയാണ്. ഞാൻ ഈ കിയക്കാരൻ സത്യം പറഞ്ഞാൽ ഇത്രയും പ്രതീക്ഷയില്ല. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ്, നല്ല സ്പേഷ്യസ് ആയിട്ട്. നല്ല ബൂട്ട് സ്പേസ് കണ്ടില്ല? ബൂട്ട് സ്പേസ് ഒക്കെ ഇഷ്ടം പോലെ. ഞാൻ ഈ ചെയറൊക്കെ മാറ്റാവുന്നതാണ്. നമ്മളോട് കൂടി കാര്യങ്ങൾ ചോദിക്കാം. വണ്ടി തീരെ വണ്ടിയാണോ? എടുക്കട്ടെ, രണ്ടുപേരും അടുത്ത് നിൽക്കുന്നത് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. ഇങ്ങനെ ഫോട്ടോ കാല തീരെ വണ്ടിയാണ്.
അതല്ലേ എൻ്റെ ഇതാണ് നമ്മൾ സർപ്രൈസ് പറഞ്ഞ വൈറ്റ് അല്ലേ? പക്ഷെ വൈറ്റുമായിട്ട് അത്ര മാച്ചെന്ന് പറഞ്ഞാലും അല്ലേ സെറാമിക് സംഭവം അഞ്ജലി ഇഷ്ടപ്പെട്ടില്ലേ? തീരെ അല്ലേ ഇനി അഞ്ജലി കയറിയാണ് ഓടിച്ച് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ചടങ്ങ് കണക്ക് അമ്മലിനെ കീ കാര്യങ്ങളെല്ലാം ഒരു പണപ്പെട്ടി കൈമാറും പുള്ളി. അത് ഐശ്വര്യമായിട്ട് മേടിച്ചോ കീ ഒക്കെ അമ്മല്ലേ? അഞ്ജലി ഐശ്വര്യമായിട്ട് കീ ഉണ്ട് പണപ്പെട്ടിയൊക്കെ തന്നിട്ടുണ്ട്. അതെ അപ്പോൾ നമ്മുടെ കൊച്ചിനെയാണ് ആദ്യം സീറ്റ് വെച്ചേക്കുന്നത് അല്ലേ? ഐശ്വര്യമായിട്ട് എല്ലാ തുടക്കങ്ങളും ഇതാണല്ലോ ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ. അതെ അതെ. ഇനി അഞ്ജലി ഒന്ന് ഫ്രണ്ടിൽ കയറി അമല് അപ്പുറത്തിരുന്ന് വണ്ടി ഒന്ന് ഓടിക്കുന്നു കാണട്ടെ സംഭവം. അങ്ങനെ അഞ്ജലി കയറിയിട്ടുണ്ട്, അമല് കയറിയിട്ടുണ്ട്. അമലെ ഐശ്വര്യമായിട്ട് വണ്ടി ഒന്ന് മുമ്പോട്ട് എടുത്ത് ഇങ്ങോട്ട് വാ. ഓ കാണട്ടെ അല്ല നല്ല തീരെ വണ്ടി. ഇപ്പം എന്താ അമല് സ്റ്റാർട്ടാക്കി. ഇവിടെ പിന്നെ ഡേവിസ് നാരങ്ങ പരിപാടി ഒന്നുമില്ല അല്ലേ? അതെ സാറ് നമ്മുടെ നാട്ടിൽ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് നാരങ്ങ വെച്ചാണ് ഇറങ്ങുന്നത്. പക്ഷെ ഇവിടെ നാരങ്ങ ഒന്നും ഇല്ല. അത് കാരണം നാരങ്ങ മുളകും. അതെ വെച്ച് നാട്ടിൽ ഇവിടെ ആ പരിപാടിയൊന്നുമില്ല. ഇവിടെ ഐശ്വര്യമായിട്ട് വണ്ടി ഇറക്കണം, ഓട്ടോമാറ്റിക്കാണല്ലോ. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ട് എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ വണ്ടി ആദ്യം ഉരുണ്ട് പോയത്. അങ്ങനെ അവർ വണ്ടി എടുത്ത് വേണ്ട പോകുന്നു. പൊളി റോഡിൽ കൂടെ പോകുന്ന കാണുമ്പോൾ തന്നെ ഒരു ആനച്ചന്തമാണ് വണ്ടി കണ്ടില്ലേ? നല്ല നീട്ടമുള്ള വണ്ടി ഉണ്ടല്ലേ, സൂപ്പർ. നമ്മളെ കയറാണ്ട് അവർ പോകുന്ന എനിക്ക് തോന്നുന്നത്. ഏതായാലും കുഴപ്പമില്ല. അവർ വണ്ടി എടുത്ത് നമ്മളെ വീണ്ടും ഒന്ന് ഓടിക്കുകയാണ് സംഭവം. കൊള്ളാം, നല്ല കളറാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു അവിടെ കളറ്. വെള്ളയും അല്ല സിൽവറും അല്ലാത്തത് അല്ലേ? സെറാമിക്സ്. അപ്പോൾ നമ്മുടെ പുതിയ വണ്ടിയൊക്കെ നമ്മൾ യാത്ര ചെയ്യാണ്. അഞ്ജലിയോട് അഭിപ്രായം. അഞ്ജലി എങ്ങനെയുണ്ട് വണ്ടിയൊക്കെ? അടിപൊളിയല്ലേ അമൽ സാർ? കുഴപ്പമില്ല ആണല്ലേ? സന്തോഷമുണ്ട്. ഏതായാലും പുതിയ വണ്ടി അല്ലേ? അതെ എല്ലാവരും ഒരു ആഗ്രഹമാണ്. ഏതായാലും കൊള്ളാം. നമുക്ക് ഏതായാലും ഒരു സൈഡിലോട്ട് എവിടെയെങ്കിലും ഒതുക്കിയിട്ട് വണ്ടി നമുക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം. അതെ, നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ല സൈലന്റ് ആയി എവിടെയെങ്കിലും സ്ഥലത്ത് നമുക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം. ഓക്കെ, അമല് വണ്ടിയൊക്കെ എടുത്തു. ഡേവിസ് എങ്ങനെയുണ്ട് സംഭവം? പറയാനുള്ളത് അപ്പോൾ വണ്ടി എടുത്ത് ഞങ്ങൾ പോയി എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലത്ത് നമ്മൾ ഒതുക്കിയിട്ട് നമ്മൾ ചായയൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ചായ മേടിച്ചിട്ടും പറഞ്ഞ സമയം നീണ്ടുന്നവർ കട അടയ്ക്കുമെന്നൊരു പുള്ളി അത് ഉദ്ദേശിച്ചാണ് ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അവിടെ ചെല്ലും പറഞ്ഞാൽ മതിയല്ലോ, ഓ സോറി വേണ്ടി ചായക്കട അടച്ചു പോയെന്നുള്ളത്. അങ്ങനെ ഒരിക്കലും പറയാല്ലേ, ഞാൻ തമാശ പറഞ്ഞാണ്. ഏതായാലും വണ്ടി ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്ക് ഒതുക്കാം അല്ലേ? പോകുന്ന വഴിക്ക് ഒതുക്കിയിട്ട് അതെ പുറകിലിരിക്കാനാണ് നല്ല സുഖമുണ്ട്, നല്ല സ്പേഷ്യസ് ആണ് സംഭവം. ഞാൻ പുറകിൽ നിന്ന് നോക്കാം. 8 സീറ്ററാണ്. അതെ അതെ അവിടെ ചെന്നിട്ട് ഇച്ചിരി ഒന്ന് കാണിക്കുക. നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നമ്മുടെ ഇവിടുന്ന് നമുക്കൊരു ചെറിയ നമ്മുടെ സ്ഥിരം താവളം അല്ലേ അല്ലേ? നമ്മുടെ ഈ വനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ശ്രീധനം കിട്ടിയതാണ് വേണമെങ്കിൽ പറയാം. ശ്രീധനം മേടിക്കുന്നതിൻ്റെ തെറ്റാണ്. ഒരു തമാശയ്ക്ക് പറഞ്ഞാൽ നമ്മളെപ്പോഴും വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, ചായ കുടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വന്ന് വണ്ടിയുടെ ചില ഫീച്ചേഴ്സൊക്കെ നമ്മളൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് അതൊന്നും ചെറിയ രീതിയിലൊന്നും നമുക്ക് എനിക്ക് വലിയ ഇതൊന്നുമില്ല. അല്ല, നമ്മൾ ഈ പറഞ്ഞ വലിയ എക്സ്പെർട്ട് ഒന്നും അല്ലല്ലോ. അതെ. അപ്പോൾ അമലോട് ചോദിക്കാം വണ്ടിയുടെ കാര്യങ്ങളൊക്കെ. അമലെ ഇത്രയും നേരം ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടി? ഓടിച്ചിട്ട് മറ്റേ വണ്ടിയിൽ നമ്മൾ കയറിയിട്ട് പുതിയ വണ്ടിയിലോട്ട് കയറുമ്പോൾ ആ ഒരു തപ്പലുണ്ട്, എങ്കിലും നല്ല സ്മൂത്താണ്. ഞാൻ പുറകെ ഇരുന്നിട്ട് എനിക്ക് തോന്നിയ കാര്യം, വണ്ടി ഒരുപാട് ഹൈറ്റ് ഇല്ല. ഒരു SUV ഇപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ബോഡി റോൾ നല്ലപോലെ കുറവുണ്ട്. അതായത് വളവ് തിരിയുമ്പോൾ നമ്മൾ അറിയുന്നില്ല. അതെ അത് ഭയങ്കര അതിന്റെ ഗ്രില്ല് കണ്ടില്ലേ അല്ലേ? അതിന്റെ ഇത് കാണാൻ നല്ല ഈ കളർ ഒരു പുതിയ കളർ അല്ലേ? അതെ, വളരെ നല്ല. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കളർ. ഞാൻ അവിടുത്തെ വൈറ്റ് വന്നപ്പോൾ അതിനെക്കാട്ടും നല്ല കളർ ഇത് തന്നെ. പിന്നെ ഇതിന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.2 ടെർബോ ഡീസൽ. അതെ, ഇതൊക്കെ പറഞ്ഞാലും ഇതിന് എത്ര രൂപയാണല്ലോ വണ്ടിക്ക്? അതിന്റെ ഒറിജിനൽ വില എത്രയാ? ഏതായാലും വണ്ടി എടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് അറിയണമായിരിക്കുമല്ലോ. ഏകദേശം
നാട്ടിലെ പൈസ പറയാം. നാട്ടിലെ പൈസ പറ. 34 തൊട്ട് 35 ലക്ഷം രൂപ. 34-30 ലക്ഷം രൂപ. അപ്പോൾ ഇതിനകത്ത് മെയിൻ ഫീച്ചേഴ്സ് എന്നൊക്കെയാണല്ലേ സംഭവം? ഇത് ഫീച്ചേഴ്സ് നമുക്ക് ചുമ്മാ ഈ ഡോറൊക്കെ തുറന്നല്ലേ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ മുമ്പേ കണ്ടപ്പോൾ ആക്ച്വലി ഇതിന്റെ സെറ്റപ്പ് എനിക്ക് മുള്ള മനസ്സിലായിട്ടില്ല. അത് പഠിച്ചു വരണം. ഈ അടുത്ത് നിന്നപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടാകുന്നുണ്ടല്ലോ. ഇത് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തുറക്കാം. ഓട്ടോമാറ്റിക് തുറക്കാം. അതെ, ഇപ്പം ഇത് കണ്ടോ നമ്മുടെ ഈ പുറവശത്ത് ഇത് തന്നെ സീറ്റ് റോ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് ഞാൻ മുമ്പ് ഇവിടെ ആയിരുന്നു അതല്ലേ 3 പേർക്ക് വലിപ്പമുള്ള ആൾക്കാർക്ക് സുഖമായിട്ടിരിക്കുക. മാത്രമല്ല ഈ സീറ്റ് നമുക്ക് എടുത്തു മാറ്റാം. അതെ, എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പുറകോട്ട് കയറിപ്പോ അല്ലേ? അതെ, ഇത് ക്യാപ്റ്റൻ സീറ്റ് ആയിട്ട് മാറ്റും. അത് രണ്ടെണ്ണം. അതെ. പിന്നെ ഇത് സൺറൂഫ് അല്ലേ? സൺറൂഫ് ഡ്യുവൽ സൺറൂഫ് ഇവിടെ ഉണ്ട്. പിന്നെ അതെ അവിടെ ഉണ്ട് സൺറൂഫ്. അതുകൊണ്ട് അത് നല്ല അല്ലേ, നല്ല. പിന്നെ പുറകിൽ എയർ കണ്ടീഷൻ സെപ്പറേറ്റ് USB പോർട്ട് ഉണ്ട് അവിടെ അല്ലേ. ലെതർ സീറ്റ് ആണ്. ഫ്രണ്ടില് നല്ല ഫ്രണ്ടാണ് അതിന്റെ കിടുക്കാച്ചി അല്ലേ. അതെ. ഇത് മുഴുവൻ ഇതെന്നാ സംഭവം, ഇത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ പോയി പഠിക്കണം. കയറിയിരുന്ന് കഴിഞ്ഞാൽ നല്ല സെറ്റപ്പാണ്. ഡ്രൈവിംഗ് പൊസിഷനൊക്കെ പറയാനൊന്നുമില്ല, എല്ലാം വളരെ സംഭവമാണ്. ഇവിടെ തന്നെ നല്ലൊരു എംബ്ലം ഉണ്ട് അല്ലേ. പിന്നെ ഇതിന്റെ ഇത് എത്ര ഇഞ്ച് സ്ക്രീനാണ്? 12.3 ഇഞ്ച്. 12.3 ഇഞ്ച് ഇൻഫർടൈൻമെന്റ് ആണ്. ഓക്കെ. പിന്നെ നോക്കുമ്പം ഇത് സംഭവം പാർക്കിംഗ്. ഇത് റോട്ടറി ട്രാൻസ്മിഷൻ ആണ്. റോട്ടറി എന്താ പറയാ നോബാണ്. അതായത് ഡ്രൈവ് ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക്. അപ്പം പാർക്ക് ചെയ്യാനുള്ള ഇത്. പിന്നെ കുറച്ച് ഡ്രൈവ് മോഡുകളുണ്ട്. അതായത് പഠിച്ചു വരണം. എനിക്കറിയത്തില്ല ഇതിന്റെ കാര്യം. ഇവിടെ തന്നെ വലിയ വിശാലമായ ഷോറൂം ഉണ്ട് സാധനം വെക്കാനും അല്ലേ. അതെ. ഓക്കെ. പിന്നെ ഇതിന് ഒത്തിരി സംഭവങ്ങളുണ്ട്. ഈ പറഞ്ഞ നമുക്ക് ഇതിന്റെ സംഭവങ്ങൾ കൂടുതൽ അറിയാൻ പറ്റില്ല. ഇതിന്റെ ഇത് നോക്കിയേ, കാർഗോ സ്പേസ് കാണണം. ഇത് അടിപൊളി. ഇത് കണ്ടില്ല, ഇവിടെ ആണ് ഇതിന്റെ സംഭവം. ഇത് ക്യാമറ ഇവിടെ സെറ്റപ്പ് ഇവിടെ എല്ലാം ഉണ്ടെന്ന്. ലൈറ്റ് കുറെ സെറ്റപ്പ് ഇവിടെ ഉണ്ട് അല്ലേ. കൊള്ളാം. ഇതിവിടെ തന്നെ നല്ല സൺറൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഒരു കയറി ഇരിക്കുമ്പോൾ നല്ലൊരു പൊസിഷൻ അല്ലേ. അതെ. ഒരുപാട്. അപ്പോൾ ഇതിനകത്ത് കയറിയിരിക്കുമ്പോൾ നമ്മൾ പറയല്ലോ ഒരു ആനപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പ്രതീതി എന്നൊക്കെ പറയല്ലേ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോഡ്ജിൻ്റെ ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ ഒരു വിശാലം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇച്ചിരിയുടെ ഒരു എന്തോ ഒരു എവിടെയോ ഇരിക്കുന്ന ഒരു ഫീലിംഗ് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല വണ്ടിയാണ്. ഈ പറഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ വണ്ടിയുടെ എക്സ്പെർട്ടോ കാര്യങ്ങളൊന്നും അല്ല. വണ്ടി എടുത്തോണ്ട് വന്നപ്പോൾ ചുമ്മാ ജസ്റ്റ് അതൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ. ഒരു ശരിക്കുള്ള റിവ്യൂ ഒന്നും. പിന്നെ ഇത് ഈ വണ്ടി പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു സ്പോർട്സ് യൂട്ടിലിറ്റി എന്ന രീതിയിലല്ല, ഒരു ഫാമിലി വണ്ടി. ഇഷ്ടം പോലെ സ്പേസ് ഉള്ള ഒരു വണ്ടി. സ്പേഷ്യസ് ആയിട്ട് നമുക്ക് സാധനമൊക്കെ വെച്ചുകൊണ്ട് പോവാം. അതെ. പിന്നെ ഒരുപാട് ലോങ് ഒക്കെ പോകുന്ന ആളുകൾക്ക് ഒരുപാട് നല്ലതാണ്. അതെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്ന സമയത്ത് നമ്മൾ വണ്ടി ചുമ്മാ ജസ്റ്റ് അങ്ങോട്ട് മാറ്റി നോക്കിയപ്പം ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിന്റെ ലെയിൻ അസിസ്റ്റ് സംഭവങ്ങളെല്ലാം ഉണ്ട്. ചുമ്പൊക്കെ പറഞ്ഞാൽ എല്ലാ അഡ്വാൻസ് ആയിട്ടുള്ള സംഭവങ്ങളും ഉണ്ട്. എന്നെ നമുക്ക് ആ ബൂട്ട് സ്പേസ് കൂടി ഒന്ന് കാണാം. ബൂട്ട് ഇതിനകത്ത് തുറക്കാമല്ലേ. ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തുറക്കാം. ബൂട്ട് സ്പേസ് ഭയങ്കര സ്പേസാണ്. ഇങ്ങനെ സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അല്ലേ പോവായിരിക്കും. അങ്ങനെ സംഭവങ്ങൾ ഭയങ്കര വിശാലമായ ഷോറൂമാണ്. ഇതാണ് പറയുന്നത്. നമ്മൾ മുമ്പ് അത് എടുത്ത് മാറ്റാനോ ടയർ മാറ്റി കഴിഞ്ഞാൽ 2 സീറ്റ് കൂടെ ഉണ്ട്. 3 സീറ്റും കൂടെ ഉണ്ട്. ഇത് ഇത്ര സീറ്റല്ലേ അല്ലേ? 3 സീറ്റാണ് ഇത് ആക്ച്വലി. ഇത് നമുക്ക് അങ്ങനെ പൊക്കി വെക്കാം എല്ലാ സംഭവങ്ങളും. അപ്പൊ 8 സീറ്റർ ആണ് ശരിക്കും. പ്രോപ്പർ 8 സീറ്റർ ആണ്. അതായത് സാധാരണ ഇപ്പൊ നമ്മൾ SUV നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് റോ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അധികം ഫംഗ്ഷൻ അല്ല. ഇതിനകത്ത് കുറച്ചും കൂടെ ഫംഗ്ഷൻ ഉണ്ട്. നമുക്ക് സ്ഥലം നമുക്ക് ആക്ച്വലി യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു കാര്യം. പിന്നെ ലോങ് റൈഡുകൾക്കാണ്. ലോങ് ഡ്രൈവ് ഫാമിലി വണ്ടിയാണ്. നല്ല നമുക്ക് വന്നപ്പോൾ തന്നെ ഇപ്പൊ കപ്പ് ഹോൾഡേഴ്സ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ USB പോർട്ടും ബാക്ക് റോയില് 12 വോൾട്ട് ചാർജർ ഉണ്ട്. പിന്നെ USB പോർട്ട് ഈ സൈഡിൽ ഒരെണ്ണമുണ്ട്, ആ സൈഡിലുണ്ട്. ചെറ പറയാനുണ്ട്. ഇവിടെ കപ്പ് ഹോൾഡർ. പിന്നെ ഇഷ്ടംപോലെ കപ്പ് ഹോൾഡേഴ്സും അല്ലേ. അതെ. അപ്പൊ ഈ പറഞ്ഞ നമ്മള് ഇത് പഠിച്ചു വന്ന് കുറെ ദിവസം കൊടുക്കും അല്ലേ. അതാണ് പ്രശ്നം. വണ്ടിയുടെ ഒരു സംഭവങ്ങൾ. ഇതൊരു ഹാൻഡ് റെസ്റ്റ് ആയി. ഇപ്പൊ ഹാൻഡ് റെസ്റ്റ് ആയി സംഭവം. ഇതിപ്പോ നല്ല ഹാൻഡ് റെസ്റ്റ് ആയി. സീറ്റ് മടക്കി വെച്ചപ്പോൾ. അതെ. 2 പേർക്ക് വിശാലമായിട്ട് ഇരുന്നോ കിടന്നോ പോവാം. അതെ. മാത്രമല്ല ഈ സീറ്റ് ടോട്ടലി ഇവിടുന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ. എന്നിട്ട് നമുക്ക് പുറകോട്ട് കയറി പോകാം. അവിടെ 3 സീറ്റ് ഉണ്ട്. പുറകെ 3 സീറ്റ് ഉണ്ട് അതിൻ്റെ. ഓക്കെ. ഇത് കുറച്ച് വലിയ വണ്ടി കേട്ടോ. ഒരുപാട് നമ്മളെ നല്ല ഇത് തന്നെ നമുക്ക് വണ്ടിയുടെ ഇത് തന്നെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇത്രയും വലിയ വണ്ടിയല്ലേ, ഫാമിലി SUV. അപ്പോൾ ഇതേ വണ്ടിയൊക്കെ ചെറുതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തി. ഈ പറഞ്ഞൊക്കെ നമ്മൾ വലിയ ടെക്നീഷ്യന്മാരോ അല്ലെങ്കിൽ നമ്മളൊരു വണ്ടി ഭ്രാന്തന്മാരോ അല്ലെങ്കിൽ ഈ വണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാരൊന്നുമല്ല. അമലത് പഠിച്ചു വരുന്നേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടു. ഇപ്പോൾ അമൽ പറഞ്ഞു ഇനി അവിടെ ചായക്കട അടയ്ക്കുന്നതിന് മുമ്പ് അവിടെ ചെല്ലണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അതിനു മുമ്പ് ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ കൂടെ എന്നെ ഒരു വീഡിയോയുടെ ഭാഗമാക്കാൻ സാധിച്ച അമലിനും കുടുംബത്തിനും അമലിന് ഒരേ രളയും ഡേവിസിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.